Hi friends, welcome back to Tin's channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഓട്ടോമാറ്റഡ് സ്യൂയിങ് മെഷീൻ റിവ്യൂ ആയിട്ടാണ്. തുടക്കക്കാർക്ക് എങ്ങനെ യൂസ് ചെയ്യാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഉഷ ജനോമി വണ്ടർ സ്റ്റിച്ച് പ്ലസ് സ്യൂയിങ് മെഷീനാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് എവിടെ വെച്ച് വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം. ഇതിന് പ്രത്യേകിച്ചൊരു ടേബിൾ വേണമെന്നില്ല. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചാൽ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. അതുപോലെ തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചാൽ തയ്ക്കാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് ബെനിഫിറ്റ് പറയുകയാണെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ ഹെൽപ്ഫുള്ളാണ്. ഇത് ക്യാരിങ് ചെയ്യാൻ ഇതിനൊരു ക്യാരിങ് ഹാൻഡിലുണ്ട്. മുമ്പ് തയ്യൽ പഠിക്കാത്തവർക്കും ഇത് യൂസ് ചെയ്യാൻ കഴിയും. ഇനി നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമ്മൾക്ക് ഈ ഹാർഡ് കവർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ഫൂട്ട് കൊണ്ടാണ് ഈ മെഷീൻ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ വരുന്നത് 2 പിൻ AC കോഡ് വയറാണ്. ഇത് സിമ്പിളായി മെഷീനുമായി കണക്റ്റ് ചെയ്യാൻ കഴിയും. ഇതിന് പവർ പ്ലഗിൻ്റെ ആവശ്യമില്ല, നോർമൽ പ്ലഗിലും കണക്റ്റ് ചെയ്യാം. മെഷീൻ പ്ലഗ് കണക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് മെഷീൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാം. മെഷീൻ്റെ റൈറ്റ് സൈഡിലാണ് സ്വിച്ച് ഉള്ളത്. ഇത് ഓണിലായിരുന്നു, ഓഫിലേക്ക് ഇപ്പോൾ ഞാൻ മാറ്റുകയാണ്. ഈ മെഷീൻ പ്ലഗ് മെഷീൻ സോക്കറ്റിലേക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ 2 പിൻ പ്ലഗിലേക്ക് കണക്റ്റ് ചെയ്യാം. എന്നിട്ട് ഈ സ്വിച്ച് ഓൺ ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് മെഷീൻ സ്വിച്ചും ഓൺ ചെയ്യാം. മെഷീൻ ഓണായി എന്നതിൻ്റെ സിമ്പലാണ് ഇപ്പോൾ ഇവിടെ ലൈറ്റ് വന്നത്. ഇനി ഈ പെഡലിൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ആക്സിലേറ്റർ പോലെയാണ് ഇതിൻ്റെ സിസ്റ്റം. പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും. ആദ്യം നമ്മൾക്ക് ബോബിനിൽ എങ്ങനെ നൂല് ചുറ്റിയെടുക്കാം എന്ന് നോക്കാം. അതിനു വേണ്ടി ഞാൻ മെഷീനിൽ നിന്ന് ബോബിനും കേസും ഊരിയെടുക്കുകയാണ്. ഇവിടെയുള്ള ഈ ബോക്സ് പ്രസ് ചെയ്ത് ലെഫ്റ്റിലേക്ക് നീക്കാം. ഈ ബോക്സ് സൈഡ് ഭാഗത്തേക്ക് മാറ്റിയതിന് ശേഷം ഈ ചെറിയ ഡോറ് മുൻപിലേക്ക് തുറക്കാം. എന്നിട്ട് ഇതിലുള്ള കേസിൽ നിന്നും ബോബിൻ പുറത്തെടുക്കാം. ഈ ബോബിനിൽ നമ്മൾക്ക് നൂല് ചുറ്റിയെടുക്കണം. നൂലിടാൻ ഇവിടെ 2 ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. ബോബിൻ വിൻഡർ സ്പിൻഡിലിൽ ഇടാം. ഈ ത്രെഡ് ഗൈഡിലൂടെ ത്രെഡിനെ ക്ലോക്ക് വൈസ് ആയി ചുറ്റിയെടുക്കണം. എന്നിട്ട് ഈ ത്രെഡ് ബോബിനിൽ ചുറ്റി പിടിപ്പിക്കുക. ഇവിടെ ഒരു സ്റ്റോപ്പർ ഉണ്ട്. ഈ സ്റ്റോപ്പറിനടുത്തേക്ക് സ്പിൻഡിൽ പ്രസ് ചെയ്ത് നീക്കാം. ഇനി പെഡലിൽ പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിൽ നൂല് ചുറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സ്റ്റിച്ചിങ് പ്രോസസ്സും നടക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ ഈ മെഷീൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരു ഹാൻഡ് വീൽ ഉണ്ട്. ഇതിനെ നമുക്ക് കുറച്ച് പുറത്തേക്ക് വലിച്ചു വെക്കാം. ഇവിടെ ബോബിനിൽ നൂല് ചുറ്റുന്ന പ്രോസസ്സ് മാത്രമേ നടക്കുന്നുള്ളൂ. സ്റ്റിച്ചിങ് പ്രോസസ്സ് ഇപ്പോൾ നടക്കുന്നില്ല. സാധാ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബോബിൻ ത്രെഡ് തീർന്നാൽ നീഡിലിൽ നിന്ന് ത്രെഡ് ഒഴിവാക്കിയ ശേഷമേ ബോബിനിൽ ത്രെഡ് ചുറ്റിയെടുക്കാൻ കഴിയൂ. ഈ മെഷീനിലാവുമ്പോൾ നീഡിലിൽ നിന്ന് ത്രെഡ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് മറ്റൊരു ബെനഫിറ്റാണ്. ഇപ്പോൾ ഇവിടെ ബോബിനിൽ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ലെഫ്റ്റിലേക്ക് നീക്കി ബോബിൻ ഊരിയെടുക്കാം. നീഡിലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കട്ടറുണ്ട്. അവിടെ വെച്ച് ത്രെഡ് കട്ട് ചെയ്യാം. സാധാ മെഷീൻ്റെ പോലെ തന്നെ ബോബിന് കേസിലിടാം. ഇനി കേസിൽ ത്രെഡ് കുടുക്കി മെഷീനിൽ ഫിക്സ് ചെയ്യാം. നേരത്തെ ഓപ്പൺ ചെയ്തതുപോലെ ഓപ്പൺ ചെയ്യാം. കേസിൻ്റെ ക്ലിപ്പ് പൊക്കി കേസിൻ്റെ പൊങ്ങിയ ഭാഗം ഇവിടെയുള്ള ക്ലിപ്പിൽ വെച്ചിട്ട് ക്ലിപ്പ് വിടാം. അപ്പോൾ ഇത് ഇവിടെ ഫിക്സായി. ഇനി ഇതെല്ലാം ക്ലോസ് ചെയ്യാം. ഇനി മെഷീൻ്റെ നീഡിലിൽ എങ്ങനെ ത്രെഡ് ഇടുന്നതെന്നാണ് കാണിക്കുന്നത്. ത്രെഡ് ഇടാൻ ഇവിടെ 2 ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ സെലക്ട് ചെയ്യാം. ഇവിടെ 2 ആരോ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ത്രെഡിനെ കൊണ്ടുവരിക. ആരോ 1ൽ നിന്ന് അപ്പർ ത്രെഡ് ഗൈഡിൽ കുടുക്കി താഴേക്ക് ആരോ 2ലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് റൗണ്ട് ചെയ്ത് ആരോ 3ലേക്ക് കൊണ്ടുപോവുക. ഇനി ഇവിടെയുള്ള ത്രെഡ് ടേക്കപ്പ് ലിവറിൽ കൊടുക്കാം. ത്രെഡിനെ ഇവിടെയുള്ള ഈ ഗ്യാപ്പിലൂടെ കൊണ്ടുവരാം. ഇതിന് താഴെ 2 ഹൂക്കുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഹൂക്കിൽ ത്രെഡ് ഇടാം. ഇവിടെയുള്ള നീഡിൽ ത്രെഡർ നീഡിലിൻ്റെ ഹോളിലേക്ക് കൊണ്ടുവരാം. ഒരു നിബുണ്ട്. അതിൽ ത്രെഡ് കൊളുത്തി വെക്കാം. എന്നിട്ട് നീഡിൽ ത്രെഡർ മുകളിലേക്ക് വിടാം. ഇപ്പോൾ ത്രെഡ് നീഡിലിൽ കുടുങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ ത്രെഡ് ബാക്കിൽ നിന്നും വലിച്ചെടുക്കാം. ഫ്രണ്ടിൽ നിന്ന് ത്രെഡ് വലിച്ചാൽ നീഡിൽ നിന്ന് ഊരിപ്പോവും. ഹാൻഡ് വീൽ ഉപയോഗിച്ച് അടിനൂലിനെ മുകളിലോട്ടെടുക്കാം. ഇനി നമുക്ക് ഇതിലെ സ്റ്റിച്ചസിനെ ഒന്ന് പരിചയപ്പെടാം. 36 ടൈപ്പ് സ്റ്റിച്ചസ് ഉണ്ട്. ഇവിടെയുള്ള ത്രെഡ് ടെൻഷൻ ഡയൽ എപ്പോഴും 4ലാണ് വെക്കേണ്ടത്. 4ൽ വെച്ചാലാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കിട്ടുക. ഇവിടെ പ്രസ് ചെയ്താൽ റിവേഴ്സ് സ്റ്റിച്ചാണ്. സാധാ മെഷീനിൽ ഈ സിസ്റ്റം ഇല്ല. ഇവിടെ ഓരോ സ്റ്റിച്ചേഴ്സിനും ഓരോ ലെറ്റേഴ്സാണ്. നമുക്ക് ആവശ്യമായത് സെലക്ടറിൽ സെലക്ട് ചെയ്യുക. ഇനി ആവശ്യമായ ലെങ്ത്തും വിഡ്ത്തും സെലക്ട് ചെയ്യാം. ഞാൻ ഓർഡറിൽ സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം. ഇപ്പോൾ ഇവിടെ സൗണ്ട് മാത്രമേ വരുന്നുള്ളൂ, സ്റ്റിച്ചസ് വരുന്നില്ല. നേരത്തെ പുറത്തേക്ക് വലിച്ചിട്ട ഹാൻഡ് വീലിനെ നമുക്ക് ഉള്ളം കൈ കൊണ്ട് തള്ളിക്കൊടുക്കാം.
സെലക്ടർ നോബിൽ എ സെലക്ട് ചെയ്താൽ നോർമൽ സ്റ്റിച്ചാണ് ലഭിക്കുക. 2ന്റെയും 3ന്റെയും ഇടയിലിട്ട് സ്റ്റിച്ച് ചെയ്താലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ച് കിട്ടുക. ഈ സെക്കൻഡ് എയിലും സെയിം സ്റ്റിച്ച് തന്നെയാണ് കിട്ടുന്നത്. നീഡിലിൻ്റെ പൊസിഷനിലാണ് മാറ്റം വരുന്നത്. ഈ സ്റ്റിച്ച് സൈഡ് ഷേപ്പ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. സെലക്ടർ നോബിൽ സി സെലക്ട് ചെയ്താൽ സിഗ്സാഗ് സ്റ്റിച്ചാണ് കിട്ടുക. സെലക്ടർ നോബിലെ ഓരോ ലെറ്റേഴ്സും സെലക്ട് ചെയ്താൽ ഏതെല്ലാം സ്റ്റിച്ചുകളാണെന്ന് നോക്കാം. ഐ മുതലുള്ള എല്ലാ സ്റ്റിച്ചും 0ന്റെയും 1ന്റെയും ഇടയിലിട്ടാലാണ് നല്ല ഭംഗിയുണ്ടാവുക.
ഇനി സെക്കൻഡ് ലൈനിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതിന് എൽ സ്റ്റിച്ചിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിനു വേണ്ടി ഇവിടെ ലെങ്ത്ത് SS മാറ്റാം. മെഷീൻ്റെ കൂടെ കുറച്ച് ആക്സസറീസ് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിൽ എക്സ്ട്രാ 3 ബോബിനുണ്ട്.
കളർ ത്രെഡ് വൈറ്റും മെറൂണുമാണ്. ചെറിയൊരു നീഡിലിൻ്റെ പാക്കുണ്ട്. ഇതിൽ 3 നീഡിലാണുള്ളത്. എക്സ്ട്രാ 4 ഫൂട്ട് തന്നിട്ടുണ്ട്. ഉരുട്ടി അടിക്കാൻ ഉപയോഗിക്കുന്ന ഫൂട്ടാണ്. സാരിക്കും ഷോളിനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ ഫൂട്ട് പൈപ്പിങ്ങും സിബും വെക്കാൻ ഉപയോഗിക്കുന്നതാണ്. അടുത്തത് ഹെമ്മിങ് ഫൂട്ട്. ഇത് നേരെ അടിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് ടിൻ നീഡിൽ ഉപയോഗിച്ച് പൈപ്പിംഗ് ചെയ്യാനാണ് എടുക്കുന്നത്. ഇത് ബട്ടൺ ഹോൾ ചെയ്യാനുള്ളതാണ്. ബട്ടൻ്റെ സൈസിനനുസരിച്ച് ഹോൾ ചെയ്തെടുക്കാം. ഇത് നീഡിൽ ത്രെഡറിൽ ഫിക്സ് ചെയ്താണ് യൂസ് ചെയ്യേണ്ടത്. ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടി സ്ക്രൂ അയക്കാൻ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു കട്ടറുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് ബട്ടൺ ഹോൾ ചെയ്യാനും സ്റ്റിച്ച് റിമൂവ് ചെയ്യാനുമാണ്. ഇനി നീഡിൽ പൊട്ടിയാൽ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ആദ്യം ഈ സ്ക്രൂ ഒന്നയച്ച് ലൂസാക്കാം. എന്നിട്ട് നീഡിൽ പുറത്തേക്കെടുക്കാം. ഇത് ഈസിയായി ഇതിൽ ഫിക്സ് ചെയ്യാൻ കഴിയും. നീഡിലിൻ്റെ പരന്ന ഭാഗം ബാക്ക് സൈഡിലേക്ക് വരുന്ന വിധം ഹോൾഡറിൽ വെക്കാം. മുകളിലെ പോയിന്റിൽ തട്ടുന്നത് വരെ നീഡിൽ പൊക്കാം. എന്നിട്ട് ക്ലാമ്പ് സ്ക്രൂ ടൈറ്റ് ചെയ്യാം. ഇപ്പോൾ നീഡിൽ ഇവിടെ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലെ ഫൂട്ട് മാറ്റുന്നതൊന്ന് പരിചയപ്പെടാം. അതിനായി മെഷീനിലുള്ള ഫൂട്ടിനെ ഒന്ന് അയച്ചെടുക്കാം. ഇവിടെയുള്ള പ്രഷർ ഫൂട്ട് ലിഫ്റ്ററിനെ മുകളിലോട്ട് പൊക്കാം. ഈ ലിവറിനെ ബാക്കിൽ നിന്നും തള്ളിക്കൊടുക്കാം. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു ഫൂട്ട് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നോക്കാം. ഫൂട്ട് പിൻ ഗ്രൂവിലേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം പ്രഷർ ഫൂട്ട് ലിഫ്റ്റർ താഴ്ത്തുക. ഫൂട്ട് ഹോൾഡർ ലിവർ മുമ്പിലോട്ട് തള്ളിക്കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഫൂട്ട് ഫിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.